യെസ് സർ. കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്. വാട്ട് സർ? റിച്ച് മാൻ കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്. പുരിയില്ല സാർ. ഞാൻ പണക്കാരനാണ്. എനിക്ക് സാപ്പിടാൻ പറ്റിയ വില പിടിച്ച ഫുഡുകൾ കൊണ്ടുപോവാ. ദോശ, പുട്ട്, കടല അങ്ങനൊന്നും വേണ്ട. ഈ മദാമ്മമാരെന്താ കഴിക്കുക, അത് കൊണ്ടുപോവാ. എനിക്ക് പുരിയില്ല സർ. ബ്രെഡ് ടോസ്റ്റ് ബുൾസൈ. യെസ് ഡ്രിങ്ക്സ് ചെയ്തത് വേണമോ സർ? യെസ് യെസ് ഓറഞ്ച് ജ്യൂസ്. യെസ്. ടീ ഓർ കോഫി? ടീ, കോഫി നോ. ഓറഞ്ച് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, ജ്യൂസ് എല്ലാം കൊണ്ടുപോവാ. താങ്ക് യു സർ.